ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് scrt 8ാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ 19ാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ശബ്ദം സൗണ്ടിനെ കുറിച്ചാണ്. വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്. ശബ്ദം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളാണ് ശബ്ദ സ്രോതസ്സുകൾ. സിമ്പിൾ പെൻഡുലം ഒരു സെക്കൻഡിൽ ചെയ്യുന്ന ദോലനങ്ങളുടെ എണ്ണത്തെ അതിൻ്റെ ആവൃത്തി ഫ്രീക്വൻസി എന്ന് പറയുന്നു. ആവൃത്തിയുടെ യൂണിറ്റാണ് ഹെർട്സ്. HZ എന്നാണ് ഹെർട്സ് സൂചിപ്പിക്കുന്നത്. പെൻഡുലത്തിൻ്റെ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിൻ്റേതായ ഒരു പ്രത്യേക ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയെ അതിൻ്റെ സ്വാഭാവിക ആവൃത്തി നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നു. കൊതുകുകളും തേനീച്ചകളും പറക്കുമ്പോൾ ശബ്ദമുണ്ടാക്കുന്നത് അവയുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്നതിനാലാണ്. കൊതുകുകളുടെ ചിറകുകൾ ഏകദേശം 500 ഹെർട്സിലും തേനീച്ചകളുടെ ചിറകുകൾ ഏകദേശം 300 ഹെർട്സിലും കമ്പനം ചെയ്യുന്നു. ചീവിടിൻ്റെ ശബ്ദം പ്രത്യേക അവയവങ്ങൾ തമ്മിൽ ഉരസിയാണ് ഉണ്ടാവുന്നത്. ഇവയുടെ ശബ്ദം വളരെ ഉയർന്ന ആവൃത്തിയിലുള്ളതാണ്. ചീവിടുകളുടെ അഭാവം മൂലമാണത്രേ സൈലന്റ് വാലിക്ക്, അതായത് നിശബ്ദ തായ്വര എന്ന പേര് നൽകിയത്. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയെ സ്ഥായി, അതായത് പിച്ച് എന്ന് പറയുന്നു. ഇത് ശബ്ദത്തിൻ്റെ ആവൃത്തിയെ ആശ്രയിച്ചിരിക്കുന്നു. ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവമാണ് ഉച്ചത, ലൗഡ്നെസ് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും കമ്പനത്തിൻ്റെ ആയതിയെയും ചെവിയുടെ ഗ്രാഹ്യതയെയും ആശ്രയിച്ചിരിക്കുന്നു. ഉച്ചത, ലൗഡ്നെസ്സിൻ്റെ യൂണിറ്റ് ഡെസിബൽ ആണ്. ഡെസിബൽ മീറ്റർ എന്ന ഉപകരണം കൊണ്ടാണ് ഇത് അളക്കുന്നത്. പുരുഷ ശബ്ദവും സ്ത്രീ ശബ്ദവും. പ്രായപൂർത്തിയാകുന്നതോടെ പുരുഷന്മാരുടെ സ്വനതന്തുവിൻ്റെ നീളം വർദ്ധിക്കുന്നു. എന്നാൽ സ്ത്രീയുടെ സ്വനതന്തുവിന് കാര്യമായ മാറ്റമുണ്ടാകുന്നില്ല. സ്വനതന്തുവിന് നീളം കൂടുമ്പോൾ ഉണ്ടാകുന്ന ആവൃത്തി കുറയും, കൂർമ്മതയും കുറയും. ആവൃത്തിയും കൂർമ്മതയും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ പുരുഷ ശബ്ദത്തിന് പൊതുവെ കൂർമ്മത കുറവായിരിക്കും. സ്ത്രീകളിൽ കൂർമ്മത കൂടുതലും ആവൃത്തി കൂടുതലുമായിരിക്കും. ക്രമമായ കമ്പനത്തോട് കൂടിയ ശബ്ദവും കേൾക്കാൻ ഇമ്പമുള്ളതുമായ ശബ്ദത്തെയാണ് സംഗീതം, മ്യൂസിക് എന്ന് പറയുന്നത്. അരോചകമായും ക്രമരഹിതമായ കമ്പനം കൊണ്ട് ഉണ്ടാകുന്ന ശബ്ദമാണ് ഒച്ച, നോയ്സ് എന്ന് പറയുന്നത്. സംഗീതത്തിൽ സ്ഥായി എന്ന പദത്തിനു പകരം ഉപയോഗിക്കുന്ന പദമാണ് ശ്രുതി. ശബ്ദത്തിനു സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അലക്സാണ്ടർ ഗ്രഹാം ബെൽ 1847 മാർച്ച് 3 സ്കോട്ട്ലൻഡിലെ എഡിൻബർഗിൽ ജനിച്ചു. 25-ാം വയസ്സിൽ 1922 ഓഗസ്റ്റ് 2 അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ അമ്മയും ഭാര്യയും ബധിരരായിരുന്നു. 1876 ഒക്ടോബർ 9 അലക്സാണ്ടർ ഗ്രഹാം ബെൽ തൻ്റെ സുഹൃത്തും അസിസ്റ്റൻറ്റുമായ വാട്സണുമായി കാംബ്രിഡ്ജ് മുതൽ ബോസ്റ്റൺ വരെ 2 കിലോമീറ്റർ ദൂരം കമ്പിയിലൂടെ സംസാരിച്ചു കൊണ്ട് ടെലിഫോൺ ലോകത്തിന് സമർപ്പിച്ചു. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം ഉച്ചതക്ക് ഡെസിബൽ എന്ന യൂണിറ്റ് നൽകി. ബെൽ എന്ന യൂണിറ്റിൻ്റെ ചെറിയ അളവാണ് ഡെസിബൽ. പട്ടികയിൽ വിവിധ ശബ്ദങ്ങളും അവയുടെ ഏകദേശ ഉച്ചതയും നൽകിയിരിക്കുന്നു. ഒന്നാമത്തേത് ചെവിക്ക് വേദന ഉണ്ടാക്കുന്ന ശബ്ദം 120 ഡെസിബലിന് കൂടുതലായിരിക്കും. ജെറ്റ് എൻജിൻ 100 മീറ്റർ അകലെയായിരിക്കുമ്പോൾ 110-140 ഡെസിബലിന് ഇടയിലായിരിക്കും അതിൻ്റെ ഉച്ചത. വാഹന തിരക്കേറിയ റോഡ് 80-90 ഡെസിബൽ ഉച്ചതയായിരിക്കും. കാറ് 60-80 ഡെസിബലിന് ഇടയിലായിരിക്കും. സാധാരണ സംഭാഷണങ്ങൾ 40-60 ഡെസിബലിന് ഇടയിലായിരിക്കും. ഇലകളുടെ മർമ്മരം 10 ഡെസിബലായിരിക്കും. ചെവിയും ശബ്ദവും. ചെവിക്കുടയിൽ ശബ്ദം എത്തുമ്പോൾ ശബ്ദതരംഗങ്ങൾ കർണനാളത്തിലൂടെ കടന്നുപോയി കർണപടത്തിലെത്തുന്നു. ഇത് കർണപടത്തിലുണ്ടാക്കുന്ന കമ്പനം അതിനോട് ചേർന്ന് കാണുന്ന അസ്ഥിശൃംഖലയെ കമ്പനം ചെയ്യിപ്പിക്കുന്നു. കമ്പനം ഓവൽ വിൻഡോയിലേക്കും ആന്തരകർണത്തിലേക്കും ക്ലോക്ലിയയിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഒച്ചിൻ്റെ ആകൃതിയിലുള്ള 3 സെൻറ്റിമീറ്റർ നീളമുള്ള ഭാഗമാണ് കോക്ലിയ. ഇതിൻ്റെ ഉള്ളറകളിൽ എൻഡോലിംഫ് എന്ന ദ്രാവകത്തിലേക്ക് കമ്പനം പടരുന്നു. ഇവിടെയുള്ള
ആയിരക്കണക്കിന് നാഡീകോശങ്ങൾ ഈ കമ്പനത്താൽ ഉത്തേജിക്കപ്പെടുകയും ആവേഗങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഇവ ശ്രവണനാഡിയിലൂടെ തലച്ചോറിൽ എത്തുമ്പോഴാണ് നമുക്ക് ശബ്ദം അനുഭവപ്പെടുന്നത്. ശരിയായ കേൾവിശക്തിയുള്ള ഒരാളെ സംബന്ധിച്ച് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ കുറഞ്ഞ പരിധി ഏകദേശം 20 ഹെർട്സും കൂടിയ പരിധി ഏകദേശം 20,000 ഹെർട്സുമാണ്. 20 ഹെർട്സിന് താഴെയുള്ള സൗണ്ടുകളെ ഇൻഫ്രാസോണിക് സൗണ്ട്സ് എന്ന് പറയുന്നു. ഇതിന് ഉദാഹരണമാണ് ഭൂകമ്പ തരംഗങ്ങൾ. 20,000 ഹെർട്സിന് മുകളിലുള്ള സൗണ്ടുകളെ അൾട്രാസോണിക് സൗണ്ട് എന്ന് പറയുന്നു. അൾട്രാസോണിക് സൗണ്ടുകളാണ് വവ്വാലുകൾക്ക് ഇരുട്ടിൽ സുഗമമായി സഞ്ചരിക്കാൻ സഹായകമാവുന്നത്. ഇൻഫ്രാസോണിക് സൗണ്ടും അൾട്രാസോണിക് സൗണ്ടും മനുഷ്യർക്ക് കേൾക്കാൻ സാധിക്കില്ല. കാൾട്ടൺ വിസിലിൽ നിന്ന് പുറപ്പെടുന്ന ശബ്ദം ഏകദേശം 30,000 ഹെർട്സ് ആണ്. ഇത് മനുഷ്യർക്ക് കേൾക്കാൻ സാധിക്കില്ല, എന്നാൽ നായ്ക്കൾക്ക് കേൾക്കാൻ സാധിക്കുന്നു. വവ്വാലുകൾക്ക് അൾട്രാസൗണ്ട് തരംഗങ്ങൾ ഉണ്ടാക്കാനും കേൾക്കാനും സാധിക്കും. വവ്വാലുകൾക്ക് രാത്രികാലങ്ങളിൽ സഞ്ചരിക്കാൻ സഹായകമാകുന്നതും അൾട്രാസൗണ്ട് തരംഗങ്ങളാണ്. ഭൂകമ്പ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ്. ഇത് ചില ജന്തുക്കൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു, എന്നാൽ മനുഷ്യർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ശ്രവണ സഹായി ഹിയറിംഗ് എയ്ഡ്സ്. കേൾവിക്കുറവുള്ളവർക്ക് കേൾവി സാധ്യമാകുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് ശ്രവണ സഹായി ഹിയറിംഗ് എയ്ഡ്സ് എന്ന് പറയുന്നത്. ഇതിന് പ്രധാനമായും 3 ഭാഗമാണുള്ളത്: മൈക്രോഫോൺ, ആംപ്ലിഫയർ, ലൗഡ് സ്പീക്കർ. മൈക്രോഫോൺ ശബ്ദോർജ്ജത്തെ വൈദ്യുത സിഗ്നലാക്കി മാറ്റുന്നു. ആംപ്ലിഫയർ വൈദ്യുത സിഗ്നലുകളെ ശക്തിപ്പെടുത്തുന്നു. ലൗഡ് സ്പീക്കർ ശക്തി കൂടിയ വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കുന്നു. ശ്രവണ സഹായിക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ വൈദ്യുതി നൽകാൻ ബാറ്ററി കൂടി ഈ സംവിധാനത്തിൽ ഉണ്ടായിരിക്കും. അൾട്രാസോണിക് തരംഗങ്ങളുടെ ഉപയോഗങ്ങൾ. അളക്കുന്നതിന് ഉപയോഗിക്കുന്ന സോണാർ എന്ന ഉപകരണത്തിൽ അൾട്രാസോണിക് തരംഗങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വൈദ്യശാസ്ത്രത്തിൽ രോഗനിർണയത്തിനും ചികിത്സക്കും അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു.